നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ശരവൺ മഹേശ്വർ. സ്പാർക്ക് മീഡിയ അവതരിപ്പിക്കുന്ന കാലമേ പാർവതിയോട് പറയൂ എന്ന 101 കവിതകളടങ്ങിയ സമാഹാരത്തിലെ ഒരു കവിതയെക്കുറിച്ചിട്ടാണ് ഞാനിപ്പോൾ നിങ്ങളോട് പറയാൻ ഉദ്ദേശിക്കുന്നത്. കവിതയുടെ പേര് ചക്രവാകച്ചുഴി. ജീവിതം എല്ലാവർക്കും സുഖം നിറഞ്ഞതാവണമെന്നില്ല. ജീവിതം എല്ലാവർക്കും സന്തോഷം നിറഞ്ഞതാവണമെന്നില്ല. സുഖദുഃഖ സമ്മിശ്രമാണ് ജീവിതം. ഓരോ മനുഷ്യൻ്റെ പിറവിയും അതിന് മുന്നിലൂടെയുള്ള ജീവിതവും, ആ ജീവിതത്തിൽ ഉരുത്തിരിയുന്നത് എന്താണെന്ന് നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. അനുഭവങ്ങളാണ് എല്ലാത്തിനും സാക്ഷി. ഈ കവിതയുടെ ജനനം എന്ന് പറയുന്നത് എത്രയോ വർഷങ്ങളായി ഞാൻ കാണുന്ന ഒരു ദമ്പതികളുണ്ട്. ഞാൻ താമസിക്കുന്ന വീടിൻ്റെ മുന്നിലുള്ള റോഡിലൂടെ 4 ചക്ര വാഹനത്തിൽ കാലുകൾ തളർന്ന അവസ്ഥയിൽ ഒരു പുരുഷനെ, ഒരു സ്ത്രീരത്നം, അദ്ദേഹത്തിൻ്റെ ഭാര്യയാണെന്ന് തോന്നുന്നു, ദിനം പ്രതി ആ വണ്ടി തള്ളി ആണ് മുന്നോട്ട് ഞങ്ങളുടെ വീടിൻ്റെ മുന്നിലൂടെ കടന്നു പോകും. എത്രയോ വർഷങ്ങളായി. അപ്പോൾ അവരുടെ ചിരിച്ച മുഖം, ഇരുവരുടെയും ചിരിച്ച മുഖം എൻ്റെ മനസ്സിൽ ഉണ്ടാക്കിയ ചലനങ്ങൾ പറയാവതല്ല. കാരണം ഞങ്ങളുടെ വീടിൻ്റെ ആ ഭാഗം ഇങ്ങനെ ഉയർന്ന തലമാണ്. നന്നായി തള്ളിയെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകൂ. അത്ര കുറച്ച് കടുപ്പമാണത്. അപ്പോൾ ദൂരെ നിന്ന് ഞാൻ കാണുന്ന അവസരത്തിൽ മറ്റൊന്നും ചിന്തിക്കാതെ ഞാൻ ഇറങ്ങിച്ചെന്ന് ആ വണ്ടി തള്ളി കുറേ ദൂരം തള്ളിക്കൊടുക്കും. അപ്പോൾ അത്രയും വിഷമം, പ്രയാസം കുറഞ്ഞു കിട്ടും ആ സ്ത്രീക്ക് ആ വണ്ടി തള്ളുന്നതിന്. എപ്പോൾ കണ്ടാലും, എന്ന് കണ്ടാലും അവരുടെയും അവരുടെ ഭർത്താവിൻ്റെയും ചിരിച്ച മുഖം ആണ് മുന്നിൽ. കാരണം മറ്റൊന്നില്ല, അവർ ആരോടും കൈനീട്ടാണ്ട് അദ്ദേഹം ലോട്ടറി ടിക്കറ്റ് വിൽപ്പന നടത്തിയാണ് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നത്. എവിടെയാണ് താവളം, എവിടെയാണ് അവർ സ്ഥിരമായി കച്ചവടം നടത്തുന്നത് എന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ എൻ്റെ മുന്നിലൂടെ കടന്നു പോകുമ്പോൾ, ഞാൻ കടന്നു പോകുമ്പോൾ എത്രയോ കാലങ്ങളായി പരിശ്രമമോ മറ്റുള്ളവരുടെ ചിന്തയോ മറ്റുള്ളവരുടെ നോട്ടമോ ഒന്നും വകവയ്ക്കാതെ ആ വണ്ടി കുറേ ദൂരം തള്ളി ഞാൻ മുന്നോട്ട് വിട്ടുകൊടുക്കാറുണ്ട്. അത് നമ്മുടെ മനസ്സിൽ തോന്നുന്ന ഒരു നന്മ മാത്രം. പക്ഷെ അവരനുഭവിക്കുന്ന പ്രയാസങ്ങൾ, അവരനുഭവിക്കുന്ന ജീവിത ക്ലേശങ്ങൾ എത്രമാത്രമായിരിക്കും. എത്രയോ ദൂരെ നിന്നാണ് അവർ വരുന്നത്. മറ്റുള്ളവരുടെ മുന്നിൽ ഒന്നിനും ആശ്രയിക്കാണ്ട് സ്വയം അധ്വാനിച്ച് അവർ ജീവിക്കുന്നു. അവരുടെ ഉള്ളിലെ പ്രയാസങ്ങൾ, അവരുടെ ജീവിതത്തിലെ പ്രയാസങ്ങൾ ആരറിയുന്നു? ശർക്കരയുള്ളിടത്തെ ഈച്ചകൾ വന്നിരിക്കാറുള്ളൂ എന്ന് പറഞ്ഞ മാതിരി പണവും പ്രശസ്തിയും ജീവിത നിലവാരത്തിൻ്റെ അത്യുന്നതങ്ങളും കണ്ട് ജീവിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുന്ന ജനകോടികൾക്കിടയിൽ വളരെയധികം ക്ലേശങ്ങളും വളരെയധികം ബുദ്ധിമുട്ടുകളും സഹിച്ച് ആ ജീവിതത്തിൽ തന്നെ സന്തോഷം കണ്ടെത്തുക എന്നത് വലിയൊരു കാര്യമാണെന്നാണ് എൻ്റെ ചിന്താഗതി. ഇവിടെ വേദാന്തമൊന്നും പറയുകയല്ല. മനുഷ്യ മനസ്സിന്, അല്ലെങ്കിൽ ഒരു മനുഷ്യന് മറ്റുള്ളവർക്ക് ചെറുതായാലും വലുതായാലും ചെയ്തു കൊടുക്കുന്ന സഹായങ്ങൾ, നന്മകൾ എന്നും അവരുടെ ജീവിതത്തിൽ, അവരുടെ ചിന്തയിൽ നമ്മെക്കുറിച്ച് നല്ലത് മാത്രം ചിന്തിക്കുകയും നമുക്ക് നന്മ വരട്ടെ എന്ന് ചിന്തിക്കുകയും ചെയ്യും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അങ്ങനെ അവരുടെ ജീവിതത്തിൻ്റെ ഏറ്റക്കുറച്ചിലുകൾ മനസ്സിൽ കണ്ട നാളുകൾ, അങ്ങനൊരു രാവിൽ പിറവി കൊണ്ടതാണ് ഈ കവിത.
ഈ കവിതയിലെ ഏതാനും വരികൾ നിങ്ങളെ വായിച്ച് കേൾപ്പിക്കാം. കാലം മാറി, കഥയും മാറി, ചിന്തകൾ സ്വാർത്ഥതയിൽ നീരാടി. കാലം മാറി, കഥയും മാറി, ചിന്തകൾ സ്വാർത്ഥതയിൽ നീരാടി. ഓരോ മനുഷ്യ മനസ്സും തോന്നിയ പോലൊക്കെ ഒതുങ്ങിക്കൂടുന്നു. ഓരോ മനുഷ്യ മനസ്സും തന്നിലേക്കൊതുങ്ങിക്കൂടുന്നു. സഹജീവി സ്നേഹം ത്യജിച്ചു താൻ മാത്രം മുന്നോട്ടെന്ന ചിന്തയിൽ. സഹജീവി സ്നേഹം ത്യജിച്ചു താൻ മാത്രം മുന്നോട്ടെന്ന ചിന്തയിൽ. വീർപ്പുമുട്ടിപ്പിടയുമ്പോൾ പ്രകൃതി സ്വയം താണ്ഡവമാടുന്നു ചക്രവാകച്ചുഴി കണക്കെ. വീർപ്പുമുട്ടിപ്പിടയുമ്പോൾ പ്രകൃതി സ്വയം താണ്ഡവമാടുന്നു ചക്രവാകച്ചുഴി കണക്കെ. കാലം മാറി, കഥയും മാറി, ചിന്തകൾ സ്വാർത്ഥതയിൽ നീരാടി. ഓരോ മനുഷ്യ മനസ്സും തന്നിലേക്കൊതുങ്ങിക്കൂടുന്നു. സഹജീവി സ്നേഹം ത്യജിച്ചു താൻ മാത്രം മുന്നോട്ടെന്ന ചിന്തയിൽ. വീർപ്പുമുട്ടിപ്പിടയുമ്പോൾ പ്രകൃതി സ്വയം താണ്ഡവമാടുന്നു ചക്രവാകച്ചുഴി കണക്കെ. വീർപ്പുമുട്ടിപ്പിടയുമ്പോൾ പ്രകൃതി സ്വയം താണ്ഡവമാടുന്നു ചക്രവാകച്ചുഴി കണക്കെ. തുടർന്നുള്ള വരികൾ കേൾക്കുക, അതോടൊപ്പം അതിൻ്റെ വിഷ്വൽസും കാണുക. ഈ കവിത വായിക്കുമ്പോഴും ചിന്തിക്കുമ്പോഴും കണ്ണട വയ്ക്കുന്നു, കണ്ണട ഊരുന്നു. ഇതൊക്കെ മനസ്സിൻ്റെ ചിന്തയിൽ നിന്നും ഉരുത്തിരിഞ്ഞുകയാണ്. സഹിക്കാൻ കഴിയാത്ത ചൂട്, 4 വശവും ലൈറ്റുകളുടെ പ്രകാശത്തിൻ്റെ ചൂട്, വളരെ നിശബ്ദമായിട്ടുള്ള അന്തരീക്ഷത്തിൽ ഇത്രയും ചൂട് സഹിച്ചാണ് ഈ എപ്പിസോഡ് ചെയ്യുന്നത്. അപ്പോൾ കണ്ണിൽ ചൂടിൻ്റെ ഭാവഭേദങ്ങൾ തെളിയുമ്പോൾ ചില അക്ഷരങ്ങൾ വിട്ടുപോകുന്നു, ചില അക്ഷരങ്ങൾ വന്നു ചേരുന്നു. നിർത്തട്ടെ എൻ്റെ വാക്കുകൾ. നന്ദി, നമസ്കാരം. കാലം മാറി, കഥയും മാറി, ചിന്തകൾ സ്വാർത്ഥതയിൽ നീരാടി. കാലം മാറി, കഥയും മാറി, ചിന്തകൾ സ്വാർത്ഥതയിൽ നീരാടി. ഓരോ മനുഷ്യ മനസ്സും തന്നിലേക്കൊതുങ്ങിക്കൂടുന്നു. ഓരോ മനുഷ്യ മനസ്സും തന്നിലേക്കൊതുങ്ങിക്കൂടുന്നു. സഹജീവി സ്നേഹം ത്യജിച്ചു താൻ മാത്രം മുന്നോട്ടെന്ന ചിന്തയിൽ. സഹജീവി സ്നേഹം ത്യജിച്ചു താൻ മാത്രം മുന്നോട്ടെന്ന ചിന്തയിൽ. വീർപ്പുമുട്ടിപ്പിടയുമ്പോൾ പ്രകൃതി സ്വയം താണ്ഡവമാടുന്നു ചക്രവാകച്ചുഴി കണക്കെ. വീർപ്പുമുട്ടിപ്പിടയുമ്പോൾ പ്രകൃതി സ്വയം താണ്ഡവമാടുന്നു ചക്രവാകച്ചുഴി കണക്കെ. നശിപ്പിക്കുന്നു മണ്ണും മനുഷ്യരും ജീവജാലങ്ങളൊക്കെയും. നശിപ്പിക്കുന്നു മണ്ണും മനുഷ്യരും ജീവജാലങ്ങളൊക്കെയും. സ്നേഹത്തിൻ ഭാഷയില്ല, കാരുണ്യത്തിൻ കരങ്ങളില്ല. സ്നേഹത്തിൻ ഭാഷയില്ല, കാരുണ്യത്തിൻ കരങ്ങളില്ല. വേദനയും തേങ്ങലും നിറഞ്ഞു നിൽക്കുന്ന ഭൂമിയിൽ സാന്ത്വനത്തിൻ സ്പർശനമില്ലാതെ കെട്ടടങ്ങുന്നു കുടുംബ ബന്ധങ്ങൾ.
സാന്ത്വനത്തിൻ സ്പർശനമില്ലാതെ കെട്ടടങ്ങുന്നു. കുടുംബ ബന്ധങ്ങൾ, രക്തബന്ധങ്ങൾ ശിഥിലമായി എണ്ണിയാലൊടുങ്ങാത്ത പകയും വിദ്വേഷവും വച്ചു പുലർത്തുന്ന മനസ്സു കണ്ട് പ്രകൃതി ദുഃഖിതയാവുന്നു. ഫലമോ നാശമീ കുലത്തിൻ വേരുകൾ പിഴുതെടുത്തെറിയുന്നു. പ്രകൃതി ദുഃഖിതയാവുന്നു. ഫലമോ നാശമീ കുലത്തിൻ വേരുകൾ പിഴുതെടുത്തെറിയുന്നു. ഒന്നല്ല 1000 ജീവൻ കണികൾ ശവങ്ങളായി, ഒന്നല്ല 1000 ജീവൻ കണികകൾ ശവങ്ങളായി ഒഴുകി നടക്കുന്നു കടലിനഗാധതയിൽ. ഒന്നല്ല 1000 ജീവൻ കണികകൾ ശവങ്ങളായി ഒഴുകി നടക്കുന്നു കടലിനഗാധതയിൽ. സ്നേഹത്തിൻ സ്പർശവും സുഗന്ധത്തിൻ കാറ്റും, സ്നേഹത്തിൻ സ്പർശവും സുഗന്ധത്തിൻ കാറ്റും സമ്മേളിക്കാനോതുന്നു പ്രപഞ്ചരഹസ്യം. സമ്മേളിക്കാനോതുന്നു പ്രപഞ്ചരഹസ്യം. വിഫലമേ ശ്രമങ്ങൾ എന്ന് കരുതുമ്പോൾ, വിഫലമേ ശ്രമങ്ങൾ എന്ന് കരുതുമ്പോൾ വീണ്ടും താണ്ഡവമാടുന്നു പ്രകൃതേശ്വരി മണ്ണിൽ. വിഫലമേ ശ്രമങ്ങൾ എന്ന് കരുതുമ്പോൾ വീണ്ടും താണ്ഡവമാടുന്നു പ്രകൃതേശ്വരി മണ്ണിൽ. കാലം മാറി, കഥയും മാറി, ചിന്തകൾ സ്വാർത്ഥതയിൽ നീരാടി. ഓരോ മനുഷ്യനും ഓരോ മനുഷ്യ മനസ്സും തന്നിലേക്കൊതുങ്ങിക്കൂടുന്നു. സഹജീവി സ്നേഹം ത്യജിച്ചു താൻ മാത്രം മുന്നോട്ടെന്ന ചിന്തയിൽ വീർപ്പുമുട്ടിപ്പിടയുമ്പോൾ, വീർപ്പുമുട്ടിപ്പിടയുമ്പോൾ പ്രകൃതി സ്വയം താണ്ഡവമാടുന്നു ചക്രവാകച്ചുഴികണക്കെ. വീർപ്പുമുട്ടിപ്പിടയുമ്പോൾ പ്രകൃതി സ്വയം താണ്ഡവമാടുന്നു ചക്രവാകച്ചുഴികണക്കെ. ചക്രവാകച്ചുഴികണക്കെ താണ്ഡവമാടുന്നു ചക്രവാകച്ചുഴികണക്കെ.